ഹായ് എവ്രി വൺ, അസ്സാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ഫ്രൈ ആണ്. ഒരു സിമ്പിൾ ആയിക്കോറ ഫിഷ് ഫ്രൈ. അതിന് വേണ്ടിയിട്ട് ചില്ലി പൗഡർ, ടർമറിക് പൗഡർ, കൊറിയൻഡർ പൗഡർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സോൾട്ട്, പെപ്പർ ആൻഡ് ഗരം മസാല ഇതൊക്കെ നല്ല ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കാം. ഫിഷിൻ്റെ രണ്ട് സൈഡും നല്ലോണം സ്പ്രെഡ് ആയിട്ട് ഒരു 20 മിനിറ്റ്സ് റെസ്റ്റ് ആക്കി വെക്കാം. ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് അറിയാനായിട്ട് താഴത്തുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോ കാണാൻ പറ്റും. പിന്നെ ഇതേപോലെ നല്ല നല്ല റെസിപ്പീസിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഓയിൽ ഓരോന്നായിട്ട് രണ്ട് സൈഡും കൂടെ പൊരിച്ചെടുക്കുക. എനിക്ക് ഫിഷ് കഴിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ ഞാനിത് തിന്ന് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. വേറൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.